അസ്സലാമലൈക്കും. വെൽക്കം ടു അവർ ചാനൽ റെഡ് മാജിക്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കേക്കാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ, കുരുമുളക്, വെളുത്തുള്ളി, ഉപ്പ് ഇതിട്ട് വേവിച്ച് മിക്സ് ചെയ്തെടുത്തതാണ്. സവാള 2 എണ്ണം, കറിവേപ്പില, പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പിന്നെ കുരുമുളക്, ഉപ്പ്, ഗരം മസാല, പെരുംജീരകപ്പൊടി, മഞ്ഞൾ, വെളിച്ചെണ്ണ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിനി അടുപ്പ് കത്തിച്ച് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പച്ചമുളക് ചതച്ചതും, സവാള 2 എണ്ണം, അതൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ സവാള ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില, ഉപ്പ്, കുരുമുളക് പൊടിച്ചത്, പെരുംജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. ചിക്കനിലേക്ക് മസാല പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ച് ഒരു 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 മുട്ട, കപ്പ് വെളിച്ചെണ്ണ,
ഉപ്പ് ഇതൊന്ന് അടിക്കാം. ഇതൊന്ന് നമുക്ക് അടിച്ചെടുത്ത് വരാം. പാലൊഴിക്കാം. ഞാൻ ഇതിലേക്ക് പാലൊഴിക്കാം. 1/2 കപ്പ് പാലാണ് കേട്ടോ. കൂടി അടിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പം ഈ മിക്സ് നന്നായിട്ട് അടിഞ്ഞു വന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മൈദ ഇട്ട് മിക്സ് ചെയ്യാം. കട്ടയില്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അതിനകത്തേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിടാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഈ കൂട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് ഇത് അതിനകത്തേക്ക് ഒഴിച്ച് ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ബേക്ക് ചെയ്ത് വരാം. ഇപ്പം നമ്മളിത് സോസ് പാൻ എടുത്ത് ഇതിലേക്ക് കൂട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ഫ്ലെയിമിൽ ഇത് അടിച്ച് വെച്ച് ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്ത് വരാം. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഇത് ഇവിടെ നിന്ന് ഇതേ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെച്ച് കുത്തി നോക്കാൻ കഴിയും. കറക്റ്റായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആൻഡ് ടേസ്റ്റി സ്നാക്കാണ് ഇത്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം, വൈകുന്നേരം സ്നാക്കായിട്ടും യൂസ് ചെയ്യാം. നമുക്ക് ഇനി ഇത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക.